Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ പുതിയ യുക്കുലേലെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഞാൻ യുക്കുലേലെ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. കൺസേർട്ട് സൈസ് യുക്കുലേലെയാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 2549 ആയിരുന്നു. ഓഫർ പ്രൈസ് ആയിരുന്നു. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഒരു എക്സ്റ്റെൻഡഡ് വാറണ്ടി ഉണ്ട്. കേഡൻസ് എക്സ്പീരിയൻസ് എന്ന ഇൻസ്റ്റാ പേജിലേക്ക് നമ്മുടെ ഇൻവോയ്സ് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സ്റ്റെൻഡഡ് വാറണ്ടി ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് കീ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബോഡി ലെങ്ത്ത് വന്നിട്ട് 7 സെൻറ്റിമീറ്റർ ആണ്. ബോഡി മെറ്റീരിയൽ റോസ് വുഡ് ആണ്. 18 ഫ്രെറ്റ്സ് ആണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ബിൽറ്റ് ഇൻ ട്യൂണറും കൂടി കിട്ടുന്നുണ്ട്. യുക്കുലേലെ ട്യൂൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് ട്യൂണർ എന്ന് പറയുന്നത്. അപ്പോൾ അതും നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബോഡി മഹാഗണി വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രെഡ്സ് ആണ് റോസ് വുഡിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ട്രിങ്സ് കൊടുത്തിരിക്കുന്നത് നൈലോൺ ആണ്. നൈലോൺ സ്ട്രിങ്സ് ആണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസ് 3510 ആണ് ഫ്ലിപ്കാർട്ടിൽ തന്നെ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് ഞാനൊരു സോങ് പ്ലേ ചെയ്തിട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ള ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ കാണാം. താങ്ക്